തെർമോഡൈനാമിക്സിലെ രണ്ടാമത്തെ ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് തെർമോഡൈനാമിക് പ്രോസസ്സാണ്. ഒന്നാമത്തെ ഭാഗത്തിൽ നമ്മൾ തെർമോഡൈനാമിക്സിൻ്റെ ബേസായ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത് തെർമോഡൈനാമിക് പ്രോസസ്സ്. നാല് തെർമോഡൈനാമിക് പ്രോസസ്സാണുള്ളത്. ഒന്ന് ഐസോ തെർമൽ പ്രോസസ്, രണ്ടാമത്തത് അഡയബാറ്റിക് പ്രോസസ്, മൂന്നാമത്തത് ഐസോകോറിക് പ്രോസസ്, ലാസ്റ്റ് ഐസോബാറിക് പ്രോസസ്. ഞാൻ ആദ്യം എന്താണ് ഈ ഐസോതെർമൽ പ്രോസസ്, അഡയബാറ്റിക് പ്രോസസ്, ഐസോകോറിക്, ഐസോബാറിക് എന്ന് വളരെ ചുരുക്കി പറയും. എന്നിട്ട് ഓരോ നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പ്ലെയിൻ ചെയ്യാം. ഓക്കെ, ആദ്യം ഐസോതെർമൽ പ്രോസസ്സ്. ഒരു പ്രോസസ്സിൻ്റെ ആദ്യം അവസാനം വരെ ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആണെങ്കിൽ ആ പ്രോസസ്സാണ് ഐസോതെർമൽ പ്രോസസ്സ്. കോൺസ്റ്റൻ്റ് ടെമ്പറേച്ചറിൽ നടക്കുന്ന പ്രോസസ്സാണ് നമ്മൾ ഐസോതെർമൽ പ്രോസസ് എന്ന് പറയുക. കോൺസ്റ്റൻ്റ് ടെമ്പറേച്ചറിൽ നടക്കുന്ന പ്രോസസ്സിന് വിളിക്കുന്ന പേരാണ് ഐസോതെർമൽ പ്രോസസ്സ്. അടുത്ത് അഡയബാറ്റിക് പ്രോസസ്സ്. പ്രഷർ, വോളിയം, ടെമ്പറേച്ചർ ഇതൊക്കെ മൂന്നും ചേഞ്ച് ചെയ്യുന്ന പ്രോസസ്സാണ് അഡയബാറ്റിക് പ്രോസസ്സ്. ഐസോകോറിക് പ്രോസസ്സ്, വോളിയം കോൺസ്റ്റൻ്റായി നടക്കുന്ന ഈ പ്രോസസ്സിൻ്റെ ആദ്യ മുതൽ അവസാനം വരെ വോളിയം കോൺസ്റ്റൻ്റ് ആയിരിക്കും. അത്തരം പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് ഐസോകോറിക് പ്രോസസ്സ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ കോൺസ്റ്റൻ്റ് വോളിയത്തിൽ നടക്കുന്ന പ്രോസസ്സാണ് ഐസോകോറിക് പ്രോസസ്സ്. ലാസ്റ്റ് ഐസോബാറിക് പ്രോസസ്സ്. ഐസോബാറിക് എന്തായിരിക്കും? കോൺസ്റ്റൻ്റ് പ്രഷറിൽ നടക്കുന്ന പ്രോസസ്സാണ് ഐസോബാറിക് പ്രോസസ്സ്. ഒരു പ്രോസസ്സിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ പ്രഷർ കോൺസ്റ്റൻ്റ് ആണെങ്കിൽ അത്തരം പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ് ഐസോബാറിക് പ്രോസസ്സ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ കോൺസ്റ്റൻ്റ് പ്രഷറിൽ നടക്കുന്ന പ്രോസസ്സാണ് ഐസോബാറിക് പ്രോസസ്സ്. ഓക്കെ, നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഐസോതെർമൽ പ്രോസസ്സാണ്. ഇതാണ് ബാക്കി വരുന്ന ഈ മൂന്ന് പ്രോസസ്സും അടുത്ത വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യും, ഡിസ്കസ് ചെയ്യും. ഓക്കെ, ഐസോതെർമൽ ഫസ്റ്റ് പോകേണ്ട എന്താ, ഒരു പ്രോസസ്സിൽ ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആണെങ്കിൽ അത്തരം പ്രോസസ്സിനെ നമ്മൾ ഐസോതെർമൽ പ്രോസസ് എന്ന് പറയും. ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയി നടക്കുന്ന പ്രോസസ്സാണ് ഐസോതെർമൽ പ്രോസസ്സ്. ഒരു കാര്യത്തിൽ ഓർത്ത് വെക്കേണ്ടത്, ഐസോതെർമൽ പ്രോസസ്സ് സംഭവിക്കുക കണ്ടക്ഷൻ വാളിനകത്താണ്. ഹീറ്റ് കടത്തിവിടുന്ന വാളിൻ്റെ അകത്താണ് ഐസോതെർമൽ പ്രോസസ്സ് സംഭവിക്കുക. ഓക്കെ, ഉദാഹരണം പറഞ്ഞാൽ മെൽട്ടിങ് ഓഫ് ഐസ്, ബോയിലിംഗ് ഓഫ് വാട്ടർ. ഐസ് ഉരുകി വെള്ളമായിട്ട് മാറുന്നത് ഐസോതെർമൽ പ്രോസസ്സാണ്, ശരിയല്ലേ? ഐസ് ഉരുകിയിട്ട് വെള്ളമായിട്ട് മാറുന്ന സമയത്ത് ടെമ്പറേച്ചർ മാറുന്നില്ല, അപ്പോൾ അത് ഐസോതെർമൽ പ്രോസസ്സാണ്. ഇനിയോ ബോയിലിംഗ് ഓഫ് വാട്ടർ, വെള്ളം തിളച്ച് നീരാവിയായിട്ട് മാറാണ്. നമുക്കറിയാലോ വെള്ളം തിളച്ച് നീരാവിയായിട്ട് മാറുന്ന സമയത്ത് ടെമ്പറേച്ചർ മാറുന്നില്ല, അപ്പോൾ ആ പ്രോസസ്സ് എന്താണ്, ഐസോതെർമൽ പ്രോസസ്സാണ്. അപ്പോൾ നമുക്കറിയുന്ന പ്രധാനപ്പെട്ട രണ്ട് ഉദാഹരണങ്ങളാണ് ഒന്ന് മെൽട്ടിങ് ഓഫ് ഐസും ബോയിലിംഗ് ഓഫ് വാട്ടറും. ഓക്കെ, നോക്കിയോ, ഇതിപ്പോൾ ഒരു സിസ്റ്റാണ്. ഇതിലിപ്പോൾ ഞാൻ ഗ്യാസ് എടുത്ത്, ഓക്കെ, ഐഡൽ ഗ്യാസ് ആണ്. നമ്മളെന്താ ചെയ്യുക, ഇക്വേഷൻ എന്താ, പി വി ഈക്വൽ ടു മ്യു ആർ ടി അല്ലേ, പി വി ഈക്വൽ ടു മ്യു ആർ ടി. മ്യു എന്താ, നമ്പർ ഓഫ് മോൾസ്. നമ്മൾ ചില ഇക്വേഷനിലൊക്കെ മ്യൂവിന് പകരം എൻ ആണ് കാണാറ്. ഇവിടെ ഞാൻ എണ്ണിന് പകരം മ്യൂ ആ കൊടുത്തത്. അപ്പം പി വി സി കട്ട് മ്യൂ ആർ ടി എന്ന് കിട്ടി. ഞാൻ ഐസോതെർമൽ പ്രോസസ്സിലേക്ക് ഇക്വേഷൻ മാറ്റി വരുമ്പോൾ ഈ ഇക്വേഷൻ ഐഡൽ ഗ്യാസിൻ്റെ ജനറൽ ഇക്വേഷനാണ്. ഞാൻ ഐസോതെർമൽ പ്രോസസ്സിലേക്ക് ഇക്വേഷൻ മാറ്റി തന്നു പിടിക്കും. നിങ്ങൾ വലത്തെ ഭാഗം നോക്കിയോ, മ്യൂ കോൺസ്റ്റൻ്റ് അല്ലേ, ആറ് കോൺസ്റ്റൻ്റ് ആണ്. ഈ കാണുന്ന ഐസോതെർമൽ പ്രോസസ്സിൽ ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റാണ്. അപ്പം മ്യൂ കോൺസ്റ്റൻ്റ്, ആറ് കോൺസ്റ്റൻ്റ്, ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ്, വലത്ത് ഭാഗത്തുള്ള മൂന്ന് ടേമും കോൺസ്റ്റൻ്റ് ആണ്. അപ്പം പൊതുവേ നമുക്കെന്ത് പറയാം, അങ്ങനെയാണെങ്കിൽ പി വി സീക്വൽ ടു കോൺസ്റ്റൻ്റ് എന്നങ്ങ് പറയാം. വലത്തെ ഭാഗത്തുള്ള മൂന്ന് ക്വാണ്ടിറ്റീസും എന്താണ്, കോൺസ്റ്റൻ്റ് ആയതുകൊണ്ട് പൊതുവേ നമുക്കെന്ത് പറയാം, പി വി സീക്വൽ ടു വലത്തെ ഭാഗത്ത് കോൺസ്റ്റൻ്റ് അങ്ങ് എഴുതാം. അപ്പം പി വി സീക്വൽ ടു മ്യു ആർ ടി എന്ന് പറഞ്ഞ ഇക്വേഷന്
നമ്മൾ ഐസോ തെർമൽ പ്രോസസ്സിലേക്ക് മാറ്റി എഴുതുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? പി വി സി ഈക്വൽ ടു കോൺസ്റ്റൻറ്റ്. ഒക്കെ വേണം, നമ്മൾ മാറ്റി എഴുതാം. എങ്ങനെയാ? പി വൺ വി വൺ ഈക്വൽ ടു പി ടു വി ടു, പി വി ഈക്വൽ ടു കോൺസ്റ്റൻറ്റ്. ഇത് നമ്മൾ മാറ്റുമ്പോൾ എന്ത് പറയാം? പി വൺ വി വൺ ഈക്വൽ ടു പി ടു വി ടു. ഇതും കൂടി നമ്മൾ എന്ത് ചെയ്യാം? അവിടെ ഓർത്ത് വെക്കുക. ഓക്കെ, നമ്മളിനി പറയാമാണ് പോകുന്നത്, ഇന്നലെ പഠിച്ച ഫസ്റ്റ് ഓഫ് തെർമോഡൈനാമിക്സുമായി ബന്ധപ്പെടുത്തി ഐസോ തെർമൽ പ്രോസസ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി പോവാണ്. നമുക്കറിയാലോ, നമുക്കറിയാം ഫസ്റ്റ് ഓഫ് തെർമോഡൈനാമിക്സ് പ്രകാരം നമ്മൾ കൊടുക്കുന്ന ഹീറ്റ് ഡെൽറ്റ ക്യു, അതിൻ്റെ ഒരു ഭാഗം എന്താ ഉപയോഗിക്കുക? സിസ്റ്റം അവൻ്റെ ഇൻ്റർ എനർജി ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കും, മറ്റേ ഭാഗം വർക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കും, അല്ലേ? ഒരു സിസ്റ്റത്തിലേക്ക് കൊടുക്കുന്ന ഹീറ്റാണ് ഡെൽറ്റ ക്യു. അങ്ങനെ ഹീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? സിസ്റ്റം ആ കൊടുത്ത ഹീറ്റിൻ്റെ ഒരു ഭാഗം കൊണ്ട് സിസ്റ്റം അതിൻ്റെ ഇൻ്റർ എനർജി എന്ത് ചെയ്യും? ചേഞ്ച് ചെയ്യും, ഇൻ്റർ എനർജി ഇൻക്രീസ് ചെയ്യും, മറ്റേ ഭാഗം കൊണ്ട് എന്ത് ചെയ്യും? വർക്ക് ചെയ്യും. നമ്മൾ പഠിച്ച കാര്യമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വേറൊരു കാര്യം കൂടി പഠിച്ചിട്ടുണ്ട്, ഇൻ്റർണൽ എനർജി ഡിപ്പെൻഡ്സ് ടെമ്പറേച്ചർ. ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്യാം, ടെമ്പറേച്ചർ കൂടുമ്പോൾ ഇൻ്റർ എനർജി കൂടും, ടെമ്പറേച്ചർ കുറയുമ്പോൾ ഇൻ്റർ എനർജി കുറയും. നിങ്ങൾ നോക്കിയോ, ഐസോ തെർമൽ പ്രോസസ് ആയതുകൊണ്ട് ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുക? ഇൻ്റർ എനർജി എന്തായിരിക്കും? കോൺസ്റ്റൻ്റ് ആയിരിക്കും. ഐസോ തെർമൽ പ്രോസസ്സിൽ ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയതുകൊണ്ട് എന്ത് കോൺസ്റ്റൻ്റാണ്? ഇൻ്റർ എനർജി കോൺസ്റ്റൻ്റാണ്. ഡെൽറ്റ യു കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്? ഇൻ്റർ എനർജി ഉണ്ടാകുന്ന ചേഞ്ചാണ് എന്ന് പറഞ്ഞാൽ, ഇൻ്റർ എനർജി ഉണ്ടാകുന്ന ഇൻക്രീസ്. പക്ഷേ ഇവിടെ ഐസോ തെർമൽ ആയതുകൊണ്ട് ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റാണ്. ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയതുകൊണ്ടോ ഇൻ്റർ എനർജി കോൺസ്റ്റൻ്റാണ്? ഇൻ്റർ എനർജി കോൺസ്റ്റൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഡെൽറ്റ യു ഈക്വൽ ടു സീറോ എന്ന് എഴുതിക്കൂടെ? എന്താ ഇൻ്റർ എനർജി കോൺസ്റ്റൻ്റ് ആണ്, അപ്പോൾ ഇൻ്റർ എനർജി ചേഞ്ച് ചെയ്യല. ഡെൽറ്റ യു എന്ന ചേഞ്ച് അല്ലേ ഉദ്ദേശിക്കുന്നത്? ചേഞ്ച് ഉണ്ടോ? കോൺസ്റ്റൻ്റ് ആയ സാധനം ചേഞ്ച് ചെയ്യോ? ഇല്ല. അതുകൊണ്ട് ഡെൽറ്റ യു ഈക്വൽ ടു സീറോ, ചേഞ്ചിങ് ഇൻ്റർ എനർജി ഈക്വൽ ടു സീറോ. ഇതിൻ്റെ അർത്ഥം എന്താ? ഇൻ്റർ എനർജിക്ക് ചേഞ്ച് ഇല്ല. അതിൻ്റെ മീനിങ് എന്താ? ഇൻ്റർ എനർജി കോൺസ്റ്റൻ്റ് ആണ്, അപ്പോൾ ഈ ടേം ഉണ്ടാകില്ല. ഇൻ്റർ എനർജി ചേഞ്ച് ഇല്ല എന്ന് പറഞ്ഞാൽ ഈ ടേം ഉണ്ടാകില്ല. അപ്പോൾ ഡെൽറ്റ ക്യു ഈക്വൽ ടു സീറോ പ്ലസ് ഡബ്ല്യു, ഡെൽറ്റ ക്യൂ ഈക്വൽ ടു സീറോ പ്ലസ് ഡബ്ല്യു, അല്ലെങ്കിൽ ഡെൽറ്റ ക്യൂ ഈക്വൽ ടു ഡബ്ല്യു. ഇതിൻ്റെ മീനിങ് എന്താ? ഐസോ തെർമൽ പ്രോസസ്സിൽ നമ്മൾ കൊടുക്കുന്ന ഹീറ്റ് മുഴുവനായിട്ടും സിസ്റ്റം എന്തിനാണ് ഉപയോഗിക്കുന്നത്? വർക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഐസോ തെർമൽ പ്രോസസ്സിൽ നമ്മൾ കൊടുക്കുന്ന ഹീറ്റ് മുഴുവനായിട്ടും സിസ്റ്റം വർക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ഇതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. ഓക്കെ, ഇനി നോക്കിയോ, ഐസോ തെർമൽ പ്രോസസ്സിൽ ഇൻഡിക്കേറ്റർ ഡയഗ്രാം വരയ്ക്കാൻ വേണ്ടി പോവാണ്, പി വി ഡയഗ്രാം വരയ്ക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്കറിയാം ഇങ്ങോട്ടേക്ക് പ്രഷർ, ഇങ്ങോട്ടേക്ക് വോളിയം. നമ്മൾ ഇങ്ങനെയാണ് ഇൻഡിക്കേറ്റർ ഡയഗ്രാം വരയ്ക്കുക. ആരോ മാർക്ക് ചെയ്താൽ ഇങ്ങോട്ടേക്കാണെങ്കിൽ എന്താ മനസ്സിലാക്കേണ്ടത്? വോളിയം കൂടുകയാണ്, പ്രഷർ കുറയുകയാണ്. ഇത് ഐസോ തെർമൽ എക്സ്പാൻഷൻ്റെ ഗ്രാഫാണ്. ഐസോ തെർമൽ എക്സ്പാൻഷൻ. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, എന്താണ് ഐസോ തെർമൽ എക്സ്പാൻഷൻ? ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയിക്കൊണ്ട് വോളിയം കൂടുക, പ്രഷർ കുറയുക, അതാണ് ഐസോ തെർമൽ എക്സ്പാൻഷൻ. അതിൻ്റെ പി വി ഡയഗ്രമാണ് ഈ കാണിച്ചത്, ആരോ മാർക്ക് ചെയ്താൽ ഇങ്ങോട്ടേക്ക്. ഇനിയോ ഐസോ തെർമൽ കംപ്രഷൻ. കംപ്രഷൻ, കംപ്രഷൻ മീനിങ് എന്താ? വോളിയം കുറയുക. അപ്പോൾ ഐസോ തെർമൽ കംപ്രഷൻ ആണെങ്കിൽ ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയിട്ട് എന്ത് ചെയ്യുക? വോളിയം കുറയുക. അപ്പോൾ എന്ത് കൂടും? പ്രഷർ കൂടും. അപ്പോൾ ഐസോ തെർമൽ കംപ്രഷൻ പറയുമ്പോൾ ഗ്രാഫ് ഇതാ ഇങ്ങനെയാണ് വരയ്ക്കുക. കംപ്രഷൻ അല്ലേ, അപ്പോൾ വോളിയം കുറയും, പ്രഷർ കൂടും. അപ്പോൾ ഐസോ തെർമൽ എക്സ്പാൻഷൻ, ഐസോ തെർമൽ കംപ്രഷൻ, ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം? പി വി ഡയഗ്രത്തിൽ കാണിക്കാം. ഈ പി വി ഡയഗ്രത്തിൻ്റെ പേരാണ് ഐസോ തെർമൽ. നമ്മൾ അവസാനമായിട്ട് ഐസോ തെർമൽ പ്രോസസ്സിലെ വർക്ക് ഇൻഡിക്കേഷൻ പ്രൂവ് ചെയ്യാൻ വേണ്ടി പോവാണ്. നോക്കണേ, നമുക്കറിയാം ഐസോ തെർമൽ പ്രോസസ് എന്തൊക്കെയാവാം? ഐസോ തെർമൽ എക്സ്പാൻഷൻ ആവാം, ഐസോ തെർമൽ കംപ്രഷൻ ആവാം. ഓക്കെ, ഐസോ തെർമൽ എക്സ്പാൻഷൻ എന്താ? ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയിട്ട് വോളിയം കൂടുക, അപ്പം എന്ന് പറഞ്ഞാൽ പ്രഷർ കുറയുക. ഐസോ തെർമൽ കംപ്രഷൻ എന്താ? വോളിയം കുറയുക, പ്രഷർ കൂടുക. ഈ സമയത്ത് എന്തായിരിക്കും? ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആയിരിക്കും. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ആദ്യം ഓർത്തുവെക്കേണ്ടത്, ഇനീഷ്യൽ വോളിയം എന്ന് പറഞ്ഞാൽ വി വൺ ആണ്, ഫൈനൽ വോളിയം വി ടു ആണ്. ഓക്കെ, അപ്പോൾ ഇനീഷ്യൽ വോളിയം വി വൺ, ഫൈനൽ വോളിയം വി ടു. ഈ വി വൺ വോളിയം വി ടു ആയിട്ട് മാറിയാൻ ഒരു വർക്ക് ചെയ്യണ്ടേ? ആ വർക്കാണ് ഡബ്ല്യു. ഇനീഷ്യൽ വോളിയം വി വൺ, ഫൈനൽ വോളിയം വി ടു ആയിട്ട് മാറാനുള്ള വർക്കാണ് ഡബ്ല്യു. ഇനിയോ
വേറെ കാര്യമുണ്ട്, വളരെ കുറച്ച് മാത്രം വോളിയം ചേഞ്ച് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന വർക്കിനെ നമുക്ക് ഡി ഡബ്ല്യൂ എന്ന് പറയാം. ഡി ഡബ്ല്യൂ ഇൻഡിക്കേഷൻ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഡി ഡബ്ല്യൂ സീക്വൽ ടു പി ഡി വി, ഡി ഡബ്ല്യൂ സീക്വൽ ടു പി ഇൻറ്റു ഡി വി എന്ന് കിട്ടി. നമുക്കറിയാം വി വൺ വോളിയത്തിൽ നിന്ന് വി ടു എന്ന് പറഞ്ഞ ഫൈനൽ വോളിയത്തിലേക്ക് എത്താനുള്ള മൊത്തം വർക്കാണ് ഡബ്ല്യൂ. ചെറിയ വോളിയം ചേഞ്ച് ചെയ്യാനുള്ള വർക്കാണ് ഡി ഡബ്ല്യൂ. ഡബ്ല്യൂ എന്ന് പറഞ്ഞാൽ ഇൻ്റഗ്രൽ ഡി ഡബ്ല്യൂ അല്ലേ. നമുക്കറിയാം വി വൺ നിന്ന് വി ടുവിലേക്ക് ഉള്ള ചെറിയ വർക്കുകൾ കൂട്ടല്ലേ വലിയ വർക്ക് കിട്ടുന്നത്. അപ്പോൾ ഡബ്ല്യൂ സീക്വൽ ടു ഇൻ്റഗ്രൽ വി വൺ ടു വി ടു ഡി ഡബ്ല്യൂ. ദെൻ ഡബ്ല്യൂ ഈക്വൽ ടു ഇൻ്റഗ്രൽ വി വൺ ടു വി ടു. ഇത് രണ്ട് ലിമിറ്റാണ്, ഇത് ലോവറും ഇത് അപ്പറും. വി വൺ നിന്ന് വി ടു എന്ന് പറയുന്ന പോലത്തേക്ക് എത്തണം, അതിനാവശ്യമായ വർക്കാണ് ഡബ്ല്യൂ. ഡി ഡബ്ല്യൂ എന്ന് കിട്ടി. ഡബ്ല്യൂ സീക്വൽ ടു ഇൻ്റഗ്രൽ വി വൺ ടു വി ടു ഡി ഡബ്ല്യൂ എന്ന് കിട്ടി. നമുക്കറിയാലോ ഡബ്ല്യൂ ഈക്വൽ ടു ഇൻ്റഗ്രൽ വി വൺ ടു വി ടു ഡി ഡബ്ല്യൂ എന്താ സാധനം? പി ഡി വി ആണ്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പി വി സീക്വൽ ടു മ്യൂ ആർ ടി, ശരിയല്ലേ? പി വി സീക്വൽ ടു മ്യൂ ആർ ടി. അങ്ങനെയാണെങ്കിൽ പി സീക്വൽ എന്താ വരിക? മ്യൂ ആർ ടി ബൈ വി. വി ഇങ്ങനത്തെ പോരും. ഓക്കെ, ഞാൻ ഇവിടെ അത് കൊടുക്കുകയാണ്. അപ്പം നോക്കി നിങ്ങൾ, ഡബ്ല്യു ഈക്വൽ ടു ഇൻ്റഗ്രൽ വി വൺ ടു വി ടു, പി എന്താ സാധനം? മ്യൂ ആർ ടി ബൈ വി ഇൻറ്റു ഡി വി എന്ന് കിട്ടി. പി എന്ന് പറഞ്ഞാൽ മ്യൂ ആർ ടി ബൈ വി ആണ്. അപ്പം ഞാൻ ഈ പിന് വരുന്നത് കൊടുത്ത് മ്യൂ ആർ ടി ബൈ വി ഇൻറ്റു ഡി വി എന്ന് കൊടുത്ത്. നമുക്കറിയാലോ ഐസോതെർമൽ പോസ് ആയതുകൊണ്ട് ടെമ്പറേച്ചർ കോൺസ്റ്റൻ്റ് ആണ്, മ്യൂവും ആറും നേരത്തെ കോൺസ്റ്റൻ്റ് ആണ്. ഇത് മൂന്ന് ഞാൻ പുറത്തേക്ക് എടുത്ത്. അപ്പോൾ ഡബ്ല്യു ഈക്വൽ ടു മ്യൂ ആർ ടി ഇൻ്റഗ്രൽ വൺ ബൈ വി ഡി വി എന്ന് കിട്ടി. മ്യൂ ആർ ടി ഒക്കെ പുറത്തേക്ക് പോയി. അപ്പോൾ ഡബ്ല്യു സീക്വൽ ടു മ്യൂ ആർ ടി ഇൻ്റഗ്രൽ വൺ ബൈ വി ഡി വി എന്ന് കിട്ടി. നമ്മളൊരു റിസൾട്ട് നേരത്തെ പഠിച്ചിട്ടുണ്ടാവും. ഇൻ്റഗ്രൽ വൺ ബൈ എക്സ് ഡി എക്സ് എന്ന് പറഞ്ഞാൽ അത് ലോഗ് എക്സ് ആണ്, എൽ എൻ നാച്ചുറൽ ലോഗ് ആണ്, എൽ എൻ എക്സ് എന്ന് പറയും. ഓക്കെ, അങ്ങനെയാണ് ഇവിടെ നിന്ന് പറയാം നമുക്ക് ഡബ്ല്യൂ ഈക്വൽ ടു ഡബ്ല്യൂ ഈക്വൽ ടു മ്യൂ ആർ ടി, ഇവിടെ ലിമിറ്റ് ഉണ്ട് വി വൺ ടു വി ടു, മ്യൂ ആർ ടി വൺ ബൈ ഡി വി നമുക്ക് എന്ത് ചെയ്യാം? ലോഗ് വി എന്ന് കൊടുക്കാം. എന്ന് പറഞ്ഞാൽ എൽ എൻ നാച്ചുറൽ ലോഗ് ആണ്, എൽ എൻ എന്ന് പറയാം കേട്ടോ, എൽ എൻ വി എന്ന് കൊടുക്കും. നമ്മൾ ലിമിറ്റ് അപ്ലൈ ചെയ്യും, ലിമിറ്റ് അങ്ങോട്ടേക്ക് അപ്ലൈ ചെയ്യുക, വി വൺ ടു വി ടു. ഓക്കെ, നമുക്കറിയാം ഈ എൽ എന്നും ലോഗും അറിയാലോ അല്ലേ. എൽ ഒ ജി, എൽ ഒ ജി എന്ന് പറഞ്ഞാൽ ബേസ് ടെൻ ആണ്, എൽ എൻ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ലോഗ് ആണ്. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഈ ലിമിറ്റ് ഇതിലേക്ക് അപ്ലൈ ചെയ്യുക. നമുക്കറിയാലോ അപ്പർ ലിമിറ്റ് മൈനസ് ലോവർ ലിമിറ്റ് ആണ്. എന്ന് പറഞ്ഞാൽ ഡബ്ല്യു ഈക്വൽ ടു മ്യൂ ആർ ടി അല്ലേ എൽ എൻ, ഇതിന് പകരം അപ്പർ ലിമിറ്റ് വി ടു കൊടുക്കുക. അപ്പം വി ടു മൈനസ് എൽ എൻ, ഈ വിന് പകരം ലോവർ ലിമിറ്റ് വി വൺ കൊടുക്കുക. അപ്പോൾ എൽ എൻ വി വൺ എന്ന് കിട്ടി. ഇതിനെ വേണം നമുക്ക് എന്ത് ചെയ്യാൻ മാറ്റിയതാണ്, ഡബ്ല്യൂ സീക്വൽ ടു മ്യൂ ആർ ടി എൽ എൻ വി ടു ബൈ വി വൺ എന്ന് എഴുതാം. ഇതാണ് ഐസോതെർമലിലെ വർക്ക് ഇൻഡിക്കേഷൻ. നിങ്ങളുടെ പരീക്ഷയ്ക്ക് ഐസോതെർമലിലെ വർക്ക് ഇൻഡിക്കേഷൻ പ്രൂവ് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഡബ്ല്യൂ സീക്വൽ ടു മ്യൂ ആർ ടി ലോഗ് വി ടു ബൈ വി വൺ വരെ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രൂവ് ചെയ്യുക. ഓക്കെ, ഇത്രയും ഭാഗം നിങ്ങൾ പ്രൂവ് ചെയ്യുക. വേറൊരു കാര്യം നമുക്കറിയാം, ഈ നാച്ചുറൽ ലോഗിനെ ലോഗിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ എന്താ ചെയ്യുക, നമ്മൾ ഗുണിക്കും എന്തുകൊണ്ട്? ടു പോയിൻ്റ് ത്രീ നോട്ടത്തിനോട് ഗുണിക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ ഈ വണിക്കേഷൻ മാറ്റിയതാണ്, ഡബ്ല്യു ഈക്വൽ ടു ടു പോയിൻ്റ് ത്രീ നോട്ട് ത്രീ, ടു പോയിൻ്റ് ത്രീ നോട്ട് ത്രീ ഇൻറ്റു മ്യൂ ആർ ടി ലോഗ് വി ടു ബൈ വി വൺ. ഈ ഇക്വേഷൻ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചാടെ വെക്ക്. അപ്പോൾ നമ്മൾ ഐസോതെർമലിലെ വർക്ക് ഇൻഡിക്കേഷൻ പ്രൂവ് ചെയ്ത് പഠിച്ചു. എനിക്ക് വേണമെങ്കിൽ ഈ വർക്ക് ഇൻഡിക്കേഷന് പ്രഷർ ടേമിലേക്ക് എഴുതാം. ഡബ്ല്യു സീക്വൽ ടു ടു പോയിൻറ്റ് ത്രീ നോട്ട് ത്രീ മ്യൂ ആർ ടി ലോഗ് വി ടു ബൈ വി വൺ എന്ന് പറഞ്ഞ ഈ ഇക്വേഷനെ പ്രഷർ ടേമിലേക്ക് എഴുതി. എങ്ങനെയാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട് ഐസോതെർമലിൻ്റെ കേസിൽ പി വൺ വി വൺ ഈക്വൽ ടു പി ടു വി ടു. എങ്ങനെയാണ് നമ്മൾ പ്രഷറിലേക്ക് മാറ്റി എഴുതുക നോക്കിയോ. ഇവിടെ വി ടു ഇല്ല, അപ്പം വി ടു ആണ് എഴുതുക. ഈ വി വൺ അങ്ങോട്ട് കൊണ്ടുപോകും. അപ്പം വി ടു ബൈ വി വൺ, ഈ പി ടു ഇവിടുത്തെ കൊണ്ടുവരിക. അപ്പം പി വൺ ബൈ പി ടു
ഇത് ഓർത്ത് വെക്കുക. ഇക്വേഷനിലേക്ക് ഇത് കൊടുക്കുമ്പോൾ എന്താ വരിക? ഡബ്ല്യു ഈക്വൽ ടു 2.303 മ്യൂ ആർ ടി ലോഗ് വി ടു ബൈ വി വൺ അല്ലേ, അതിന് പകരം എന്ത് ചെയ്യുക, പി വൺ ബൈ പി ടു കൊടുക്കുക. ഈ ഇക്വേഷൻ കൂടി എന്ത് ചെയ്യുക ഇവിടെ നിങ്ങൾ ഓർത്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഐസ് തെർമൽ പോസ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യുക, ഡിസ്കസ് ചെയ്യാം. ഓക്കെ.